കൽക്കി സേവാ സംഘം കൂർഗ് കർണാടക. കൽക്കി സേവാ സംഘം ജനങ്ങളുടെ അടിയന്തര ആവശ്യങ്ങൾ പരിഹരിക്കാനുള്ള ദൈവത്തിൻ്റെ ഉപകരണമാണ്. ജോഡുപാല ഗ്രാമത്തിലെ പ്രളയബാധിതരായ ആളുകളെ സഹായിക്കാൻ കൂർഗ് സേവകർ മുൻകൈയെടുത്തു. സംഘാംഗങ്ങൾ വസ്ത്രങ്ങൾ, ഷാളുകൾ, ഇരുമ്പ് ഷീറ്റുകൾ, പ്ലാസ്റ്റിക് ഷീറ്റുകൾ തുടങ്ങിയ ആവശ്യ വസ്തുക്കൾ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് എത്തിച്ചു നൽകി. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിൽ അടിസ്ഥാന ആവശ്യങ്ങൾ ലഭിച്ചതിൽ സ്വീകർത്താക്കൾ അങ്ങേയറ്റം കൃതജ്ഞതയുള്ളവരാണ്. കൂടാതെ അവർ സേവകർക്ക് പൂർണ്ണ ഹൃദയത്തോടെ നന്ദി പറഞ്ഞു. ദുരിത ബാധിതരിലേക്ക് എത്തി അവരെ സഹായിക്കാൻ സാധിക്കുന്ന സേവാഭാഗ്യം നൽകിയതിനെ സേവകർ കൽക്കിക്ക് നന്ദി പറഞ്ഞു.